ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്ക് വളരെ ഭംഗിയുള്ള ഒരു പക്ഷിയായ വേഴാമ്പലിനെ കുറിച്ച് മനസ്സിലാക്കിയാലോ. എന്താണ് ഈ പക്ഷിയുടെ പ്രത്യേകത? ഇത് നമ്മുടെ കേരള സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ്. ഭാരതത്തിൻ്റെ ദേശീയ പക്ഷി മയിലാണ്, എങ്കിൽ കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷി വേഴാമ്പലാണ്. ഇതിന് കേരളത്തിൽ മലമുഴക്കി പക്ഷി എന്നും പറയാറുണ്ട്. എന്തുകൊണ്ടാണ് വേഴാമ്പലിനെ കേരളത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയായി തിരഞ്ഞെടുത്തത്? അതിൻ്റെ പ്രധാന കാരണം കേരളീയർ എന്നും കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്നവരാണ്. അതുപോലെ തന്നെയാണ് വേഴാമ്പൽ പക്ഷിയും. പക്ഷികളുടെ ഇടയിൽ വളരെ അപൂർവമായി മാത്രമേ കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാറുള്ളൂ. അതിൽ ഒരു പക്ഷിയാണ് നമ്മുടെ വേഴാമ്പൽ പക്ഷി. വേഴാമ്പലിൻ്റെ ജീവിത കാലഘട്ടം 35 വർഷം മുതൽ 50 വർഷം വരെയാണ്. ഈ കാലയളവിൽ ഒരു വേഴാമ്പലിന് ഒരിണം മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. വേഴാമ്പൽ തൻ്റെ ഇണയെ തിരഞ്ഞെടുക്കുന്നത് വളരെ സെലക്റ്റീവായിട്ടാണ്. അങ്ങനെ തിരഞ്ഞെടുക്കുന്ന ഇണകൾ തങ്ങളുടെ ജീവിതകാലം മുഴുവനും ഒരുമിച്ച് ജീവിക്കുന്നു. ഇങ്ങനെ വേഴാമ്പൽ തങ്ങളുടെ കുടുംബജീവിതം ആരംഭിച്ചു കഴിഞ്ഞാൽ പെൺപക്ഷി മുട്ടയിടുന്ന സമയമാകുമ്പോൾ അവർ ഒരുമിച്ച് വലിയ ഉയരമുള്ള മരത്തിൽ പൊത്തുണ്ടാക്കി പെൺപക്ഷി അതിനകത്ത് മുട്ടയിടുന്നു. 2 or 3 മുട്ടകളാണ് സാധാരണ ഇടാറുള്ളത്. മുട്ടയിട്ടതിന് ശേഷം പെൺപക്ഷി അതിൽ അടയിരിക്കുന്നു. ആ സമയത്ത് ആൺപക്ഷി തൻ്റെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ഒരു ദ്രാവകം കൊണ്ട് ആ പൊത്ത് അടയ്ക്കുന്നു. അങ്ങനെ അടയ്ക്കുന്ന കൂടിൻ്റെ പുറത്തേക്ക് പെൺപക്ഷിയുടെ ചുണ്ട് മാത്രം ഇടാൻ സാധിക്കുകയുള്ളൂ. പിന്നീട് ആൺപക്ഷി പെൺപക്ഷിക്കും മുട്ട വിരിഞ്ഞു വരുന്ന കുഞ്ഞുങ്ങൾക്കും വേണ്ട ആഹാര സാധനങ്ങൾ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. 30 മുതൽ 40 ദിവസം വരെയാണ് മുട്ട വിരിയാനെടുക്കുന്ന സമയം. 38 മുതൽ 40 ദിവസം വരെയാണ് മുട്ട വിരിയാനെടുക്കുന്ന സമയം. ഈ കാലയളവ് മുഴുവൻ ആൺപക്ഷി ഇര കൊണ്ടുവന്ന് പെൺപക്ഷിക്കും കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നു. ഏതെങ്കിലും സാഹചര്യത്തിൽ ആൺപക്ഷി ഇര തേടിപ്പിടിച്ച് കൊണ്ടു ചൊല്ലുവാൻ സാധിച്ചില്ല എങ്കിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ പെൺപക്ഷിയും അതിൻ്റെ കുഞ്ഞുങ്ങളും ആ കൂട്ടിലിരുന്ന് ജീവൻ വെടിയുകയാണ് ചെയ്യുന്നത്. ഇത്രയും കുടുംബ ബന്ധങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ജീവജാലവും ലോകത്തിൽ വേറെ ഉണ്ടാകുമെന്ന് കരുതുന്നില്ല. കുഞ്ഞുങ്ങൾ പുറത്തു വരാനുള്ള സമയമാകുമ്പോൾ പെൺപക്ഷി ചുണ്ട് പുറത്തേക്ക് നീട്ടി ഒരു പ്രത്യേകതരം സൗണ്ട് ഉണ്ടാക്കുന്നു. അപ്പോൾ ആൺപക്ഷി കൂട് പൊളിച്ച് തൻ്റെ ഇണയെയും കുഞ്ഞുങ്ങളെയും പുറത്തേക്ക് കൊണ്ടുവരികയാണ് ചെയ്യുന്നത്. വളരെ മുഴക്കമുള്ള ശബ്ദത്തിൽ ചിറകടിച്ച് പറക്കുന്നത് കൊണ്ടും ആ സൗണ്ടിന് ഏകദേശം ഒരു ഹെലികോപ്റ്ററിൻ്റെ സൗണ്ടിനോട് സാമ്യമുള്ളത് കൊണ്ടും ഈ പക്ഷിയുടെ ചിറകടി ശബ്ദം മലമുകളിൽ തട്ടി പ്രതിധ്വനിക്കുന്നത് കൊണ്ടും ആണ് ഇതിന് മലമുഴക്കി വേഴാമ്പൽ എന്ന പേര് ഉണ്ടാകാൻ കാരണം. ഈ മലമുഴക്കി വേഴാമ്പലിൻ്റെ ആൺപക്ഷികൾക്ക് 3 അടി മുതൽ 4 അടി വരെ വലിപ്പവും 5 അടിയോളം ചിറകളവും ഉണ്ട്. 2 മുതൽ 4 കിലോ വരെ ശരീരഭാരവും തലയിൽ കറുപ്പും മഞ്ഞയും കലർന്ന ഒരു അലങ്കാരവും ഉണ്ടാകും. കൊക്കുകൾ വളരെ നീളമുള്ളതും ശക്തിയുള്ളതുമായിരിക്കും. ആൺപക്ഷികൾക്കാണ് കാണുവാൻ കൂടുതൽ സൗന്ദര്യമുള്ളത്. അവയുടെ കണ്ണുകൾ ചുവപ്പ് നിറത്തിൽ ഉള്ളതായിരിക്കും. പെൺവേഴാമ്പലുകൾ ആൺവേഴാമ്പലുകളേക്കാൾ വലിപ്പം കുറഞ്ഞതായിരിക്കും. അവയുടെ കണ്ണുകൾ നീല കലർന്ന വെളുപ്പ് നിറം ആയിരിക്കും.
വേഴാമ്പലുകൾ പഴങ്ങൾ, ഇലകൾ, ചെറുപ്രാണികൾ എന്നിവയാണ് ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നത്. മലമുഴക്കി വേഴാമ്പൽ ദി ഗ്രേറ്റ് ഇന്ത്യൻ ഹോൺബെൽ എന്നാണ് അറിയപ്പെടുന്നത്. ഈ വേഴാമ്പൽ ഇന്ത്യയിൽ കേരള സംസ്ഥാനത്തിൻ്റെ ഔദ്യോഗിക പക്ഷിയാണ്. അതുപോലെ തന്നെ മറ്റൊരു സംസ്ഥാനമായ അരുണാചൽ പ്രദേശിൻ്റെയും ഔദ്യോഗിക പക്ഷിയാണ്. വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ പക്ഷികൾ സാധാരണയായി കണ്ടുവരുന്നത് ഇന്ത്യൻ മഴക്കാടുകളിലും മലേഷ്യയിലും ഇന്തോനേഷ്യയിലുമാണ്. വനം പ്രദേശത്ത് വസിക്കുന്ന ഈ പക്ഷികൾ കൂട്ടമായിട്ടാണ് കാണപ്പെടുന്നത്. ഏകദേശം 20 പക്ഷികളുള്ള ഒരു കൂട്ടം ആയിട്ടായിരിക്കും ഇവയെ കാണുക. ഒരിണയെ മാത്രം സ്വീകരിക്കുന്ന ഇവ മോണോഗ്രാമി എന്നറിയപ്പെടുന്ന ഇവ ഒരു കൂട് തന്നെ പല വർഷങ്ങളിൽ ഉപയോഗിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനും ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കോൺ അമർത്തുവാനും മറക്കാതിരിക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.